ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയി, എന്നാലും സാരമില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോമൺ എലിജിബിലിറ്റി ടെസ്റ്റിനെ കുറിച്ചിട്ടാണ്. അതായത് പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 2021 മുതൽ എല്ലാവർക്കും കോമൺ ആയിട്ടൊരു എക്സാം ഉണ്ട്. അതാണ് CET, കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. കൂടുതലും അഡ്വാൻറ്റേജസ് തന്നെയാണ്. നമ്മളെ ബാങ്ക് ആണെങ്കിലും SSC ആണെങ്കിലും റെയിൽവേ ആണെങ്കിലും നമുക്ക് ഉപകാരമുള്ള സാധനം തന്നെയാണ് ഈ ഒരു എക്സാം കൊണ്ട്. അതായത് കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് കൊണ്ട് നമുക്ക് ഉപകാരപ്പെടും. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം ബാങ്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റ് അറിയാം. അതായത് ഫസ്റ്റ് പ്രിലിംസ് ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിൻ എക്സാം ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രോസസ്സിലാണ് പോകുന്നത്. ഇനി സ്റ്റാഫ് സെലക്ഷൻ്റെ എടുത്ത് നോക്കുകയാണെങ്കിൽ ടയർ 1 എക്സാം ഉണ്ടാവും, ടയർ 2 ഉണ്ടാവും, ടയർ 3 ഉണ്ടാവും. അങ്ങനെയാണ് എക്സാം പോകുന്നത്. അപ്പോൾ ഇത് തമ്മിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രിലിമിനറിക്ക് പകരം, അല്ലെങ്കിൽ ടയർ 1 SSCക്ക് നോക്കുകയാണെങ്കിൽ ടയർ 1ന് പകരം എന്തുണ്ടാവും, ഈ കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അത് അറ്റൻഡ് ചെയ്തിട്ട് നമുക്കൊരു സ്കോർ കിട്ടും. ഇപ്പം ഒരു ഫസ്റ്റ് നമ്മളിപ്പോൾ അടുത്ത വർഷം ഒരു 2021 ജാനുവരിയിലാണെങ്കിൽ എക്സാം നടത്തുന്നതെന്നുണ്ടെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറയാണ്. എക്സാം എഴുതി നമുക്ക് സ്കോർ കിട്ടിയത് ഒരു 40 ആണെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞ് ഒരു 6 മന്ത്സ് കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും കണ്ടക്ട് ചെയ്യും, ഈ CET എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പം നമുക്ക് ആ പ്രാവശ്യവും നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സാം എഴുതിയിട്ട് നമ്മൾ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതി നമുക്ക് ആ സ്കോർ ഒരു 80 എബവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഹയസ്റ്റ് മാർക്കാണ് ഇവർ എടുക്കുള്ളൂ. അതിന് മുന്നേ നമ്മൾ കുറഞ്ഞ മാർക്കാണെങ്കിൽ അതെടുക്കില്ല. അങ്ങനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും 6 മന്ത്സ് കൂടുമ്പോൾ നമുക്ക് ടെസ്റ്റ് എഴുതാം. ടെസ്റ്റ് എഴുതിയിട്ട് ഇത് ആ ഒരു ഹയസ്റ്റ് മാർക്ക് നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാലിഡ് ആവുന്നത് 3 ഇയേഴ്സ് വരെ അത് വാലിഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പ്രിലിംസിന് പകരം ആണ് ഈ CET എക്സാം. അല്ലെങ്കിൽ SSC ആണെങ്കിലും വേറെ ഏത് എക്സാം ആണെങ്കിലും ഫസ്റ്റത്തെ ആ ഒരു എക്സാമിന് പകരം എന്താണ്, ഈ CET എക്സാം അവർ കണ്ടക്ട് ചെയ്യും. ഓക്കെ, ഇത് ഒന്നായിട്ടൊരു നേഷൻ ഫുള്ളായിട്ടുള്ളൊരു എക്സാം ആയിരിക്കും. അപ്പോൾ ഹൈലി കോമ്പറ്റീഷൻ കൂടുതലുള്ളൊരു എക്സാം ആയിരിക്കും. പിന്നെ വേറൊരു അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഒരു പ്രിലിംസ് എക്സാം ആപ്ലിക്കേഷൻ നമ്മൾ അയക്കുമ്പം 600 റുപ്പീസ് മുതൽ 850 അങ്ങനെ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യാം, നമുക്ക് കുറഞ്ഞു കിട്ടും. ഇതിൽ കുറച്ച് കുറവായിരിക്കും. ഇനി ഇതിലുണ്ടോ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇതിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് വന്നിട്ടില്ല. സിലബസ് എങ്ങനെയാണെന്നുള്ളത് വന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഡിഗ്രി കഴിഞ്ഞ് എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് ഈ CET എക്സാം നമ്മളെ ഡിസ്ട്രിക്റ്റിൽ തന്നെ എക്സാം സെൻറ്റർ ഉണ്ടാവും. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാങ്ക് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ SSC അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റെയിൽവേ അത് ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ CETൻ്റെ സിലബസ് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അതായത് ബാങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രിലിംസിൽ എന്താണ്, ഒരു റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ഇംഗ്ലീഷ് അല്ലേ, ഈ 3 സബ്ജക്റ്റ് മാത്രമേ നമ്മൾ പ്രിലിംസിൽ നോക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു CET കോമൺ എലിജിബിലിറ്റി ടെസ്റ്റിൽ സിലബസിൽ ചിലപ്പം ട്രിഗ്നോമെട്രിയോ ഓൾജിബ്രയോ അല്ലെങ്കിൽ വേറെ കറണ്ട് അഫെയർസോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളത് സ്റ്റാർട്ടിങ് നമ്മൾ പഠിക്കുന്നില്ല. ട്രിഗ്നോമെട്രി ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് എന്ത് ചെയ്യണം, ഒന്ന് പഠിച്ചെടുക്കേണ്ടി വരും. ആ ഒരു സിലബസിൽ വരുന്ന ഒരു മാറ്റം ഉണ്ടാവും ഈ ഒരു CETയിൽ. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം പണ്ടത്തെ പോലെ അല്ല ഈ ബാങ്ക് എക്സാം. പണ്ട് ഈ പ്രിലിംസും മെയിൻസും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഒരു കുറച്ച് കാലമായിട്ടാണ്, ഒരു 5 വർഷമായി പ്രിലിംസും മെയിൻസും വരാൻ തുടങ്ങിയിട്ട്. അപ്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് മാറി വരുന്നത് മനസ്സിലാക്കിയിട്ട് അത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈ എക്സാമിലും പാസ്സാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇത്രയാണ് ഈ ഒരു കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. ഇതിൽ ഒരു അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഹയസ്റ്റ് സ്കോറാണ് ഇവിടെ എടുക്കുക. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ഈ എക്സാം എഴുതാം. പിന്നെ ഈ ഒരു എക്സാമിൽ നല്ല സ്കോർ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൻസ് ക്ലിയർ ചെയ്യാം. അതിന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ ഇത് 3 ഇയർ വാലിഡാണ്. ഓക്കെ,
ഇതിൽ വേറെ അപ്ഡേഷനൊന്നും വന്നിട്ടില്ല, എങ്ങനെയാണ് എപ്പോഴാണ് എക്സാം വരിക എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇയറിൽ ഇനി വരുന്ന IBPS PO, IBPS CLERK ഈ 2020 വരുന്ന എക്സാംസിലൊന്നും ഇത് CET വരില്ല. നെക്സ്റ്റ് ഇയർ മുതലാണ് 2021 മുതലാണ് ഉണ്ടാവുക. സിലബസും കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങിയാൽ ഞാൻ പുതിയ വീഡിയോ ഇടുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് വിശദമായിട്ട് ഞാൻ വേറെ വീഡിയോ ഇടാം. ഇതിനെക്കുറിച്ച് വേറെ എനിക്ക് ഒരു ഇത് കിട്ടിയിട്ടില്ല, അവർ നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടില്ല. സിലബസും അതെങ്ങനെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നതും ഓൺലൈൻ ആണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് അങ്ങനത്തെ അതൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് ഇയർ മുതലായിരിക്കും CET എക്സാം ഉണ്ടാവുക. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. IBPS PO വിളിച്ചിട്ടുണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുക, എക്സാം എഴുതുക എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് എന്തായാലും IBPS CLERK വിളിക്കും. ഏകദേശം ഒരു 15,000 അപ്രോക്സിമേറ്റ് ഒരു വേക്കൻസീസ് ഉണ്ടെന്നാണ് അറിയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം. താങ്ക് യു.